ഉണ്ണിയേട്ടാ, ഞാൻ ചോരയൊന്നും കുടിക്കില്ല. തെല്ലൊരു കൊഞ്ചലോട് അവൾ പറഞ്ഞു. അവളുടെ കാതിലേക്ക് ചുണ്ട് ചേർത്ത് പതിയെ ചോദിച്ചുകൊണ്ട് നാവാലാക്കാതിനെ ഒന്ന് തഴുകി ജാൻ. അവളുടെ നേർക്കുയർന്നു വരുന്ന അവന്റെ വലത് കൈയിലേക്ക് ഒരു പിടപ്പോട് അവളൊന്ന് നോക്കി. അവളെ ഒന്ന് നേരെ പിടിച്ചിരുത്തി അവളുടെ ഇരുവശങ്ങളിലും കാൽ കുത്തിവെച്ചു അവൻ. പുറകിലൂടെ അവളുടെ വയറിൽ കൈ ചുറ്റി തന്നെ നെഞ്ചിലേക്ക് ചാരി ഇരുത്തിയ ശേഷം അവളുടെ മുടിയൊന്നാകെ ഒരു വശത്തേക്ക് മാറ്റി മുന്നിലേക്ക് ഇട്ടു. പിൻകഴുത്തിൽ അവന്റെ ചുണ്ടുകൾ പതിഞ്ഞ നിമിഷം വില്ലുപോലെ വളഞ്ഞുപോയി അവൾ. അവന്റെ ചുണ്ടുകൾ അവിടമാകെ മെല്ലെ ഇഴിഞ്ഞു നീങ്ങിയതും ഉടലാകെ ഒരു തരിപ്പറിഞ്ഞ നിമിഷം വയറിൽ മുറുകി അവന്റെ കയ്യിൽ അവൾ അമർത്തി പിടിച്ചു. പിൻകഴുത്തിൽ അനുഭവപ്പെടുന്ന അവന്റെ നാവിന്റെ ചൂടും ഉമിനീരിന്റെ തണുപ്പ് അവളെ പൊള്ളിപ്പിടയിച്ച നിമിഷം അവളിൽ നിന്നും കേൾക്കുന്ന ചെറുമൂളലിൽ അടിമപ്പെട്ടവൻ ഇരുകാലുകൾ കൊണ്ട് അവൾ അമർത്തി വെച്ചു. പെണ്ണിന്റെ വലത് കാതിനെ കടിച്ചെടുത്തൊന്ന് നുണഞ്ഞു വിടുമ്പോൾ അവന്റെ ഇടത് കൈ ദാവണി വകഞ്ഞു മാറ്റി വയറിലൊന്നാകെ അമർന്നിരുന്നു. കാതിൽ തുളഞ്ഞു കയറുന്ന തന്റെ പുരുഷന്റെ നിശ്വാസം അവളെ പൊള്ളിപ്പിടയിക്കുമ്പോൾ അവന്റെ വിരൽ അവളുടെ പൊക്കിൽ ചുഴിയിൽ ആഴ്ന്നിറങ്ങി. ഉണ്ണിയേട്ടാ, എരി വലിച്ചുകൊണ്ട് പേര് ചൊല്ലി വെട്ടിത്തിരിഞ്ഞു വന്നവളുടെ അധരങ്ങളെ ഒന്നാകെ അവൻ വായ്ക്കുള്ളിലാക്കിയിരുന്നു. അപ്പോൾ ഒന്ന് ശ്വാസം ആഞ്ഞു വലിച്ചെടുത്ത് അവൻ അവളുടെ ചുണ്ടുകളപ്പാടെ വായ്ക്കുള്ളിലാക്കി നുണഞ്ഞിറക്കിക്കൊണ്ടിരുന്നു. തൊട്ടുമുന്നേ അവൻ തിരിച്ചിരുത്തിയവൾ ആ ചുംബന ലഹരിയിൽ അപ്പോഴേക്കും പുഴുവിനെ പോലെ പിടഞ്ഞുകൊണ്ട് അവനിലേക്ക് കമിഴ്ന്നു വന്നു. അവളെ പിടിച്ചുയർത്തി തന്റെ ഉയർത്തിവെച്ച ഇടത്തെ തുടക്കം ഇടത്തെ നെഞ്ചിനിടയിലേക്ക് ഒതുക്കുമ്പോൾ അപ്പോഴും ആ ചുണ്ടുകൾ നുണയുന്ന തിരക്കിലായിരുന്നു.